ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ടേസ്റ്റ് ഓഫ് മസാലാസ് എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കൻ സോസേജ് ഫ്രൈ റെസിപ്പിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 10 പീസ് ചിക്കൻ സോസേജ് ആണ്. ഇനി ഇതൊന്ന് വരിഞ്ഞെടുക്കാം. നമുക്കിനി മസാല തയ്യാറാക്കാം. ആദ്യമായിട്ട് 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അടുത്തതായി 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, അടുത്തതായി 1 ടേബിൾ സ്പൂൺ ചാട്ട് മസാല ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, നമുക്കിനി ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മസാല കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. നമുക്കിനി നേരത്തെ വരഞ്ഞ് വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി സോസേജ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം.
ചിക്കൻ സോസേജ് ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാൻ പൊളി സാധനം. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വെറും സിമ്പിൾ റെസിപ്പിയാണ്. ആ ചാറ്റ് മസാലയൊക്കെ വന്നപ്പം നല്ല രുചിയുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിവ്യൂ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. ടേസ്റ്റ് ഓഫ് മസാലാസ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനെ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യക്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും.